മേലങ്കടി കംസുൽ ഉലമ മദ്രസ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മിലാദുൻ നബി മിലാദ് കാര്യക്രമത്തെ ഈ വേദിക്കലുള്ള ദർഗാ അധ്യക്ഷരെ നാളെ പള്ളിയുടെ ഖത്തീബ് അതുപോലെ എല്ലാ ഗണ്യ ഉലമാക്കളും ഉമറാക്കളും മാഷാ അല്ലാഹ് ഇന്നത്തെ ഞങ്ങളെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു പിരിസബൈക്കരെ കേവല ഇതൊരു തിങ്കൾ മാത്രമല്ല വർഷം പ്രതി 364 ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുനിയാവും ആഖിറവും രണ്ടും ഉണ്ടാക്കുക കാരണമായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞങ്ങളെ ലൈഫ് ലോങ്ങും എത്ര ലൈഫ് ഉണ്ട് സ്വന്തം അബ്ബുമറാണ്ടിയാറ സ്നേഹിക്കുക നമുക്ക് ഇസ്ലാം പഠിപ്പാട്ടിയുണ്ടെങ്കിൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ മദ്ഹ് പാടക്കും സ്പീച്ച് ആക്കും ഞങ്ങൾക്കൊരു വേദിക്ക് കിട്ടിയത് അൽഹംദുലില്ലാഹ് റബ്ബുക്ക് ശുക്ർ ചെയ്യണം. ഇത് ഞങ്ങളെ ഒറിജിനൽ ഞങ്ങളെ ലൈഫ് ചെന്ന സാമാനം ഏതൈത്തിക്കറേ ഞങ്ങളെ മക്കൾക്ക് ഞങ്ങൾ കൊടുക്കുന്ന ഇൽമു ദീന ബോധന കൊടുക്കുന്നത് ഏതൈത്തിക്കറേ ഞങ്ങളെ മക്കൾക്ക് ഇമ്പോർട്ടൻറ്റ് ഞങ്ങളുടെ ഇത്രമാ കനസ് കണ്ടുകൊണ്ടുള്ള കോളേജ് ഡോക്ടർ ആവണോ എഞ്ചിനീയർ ആവണോ ഇൻസ്പെക്ടർ ആവണോ ലോയർ ആവണോ അങ്ങാവണോ ഇങ്ങനാവണോ പക്ഷെ ഞങ്ങൾ ഹക്കീക്കത്തിൽ ഞങ്ങൾ ഒരു ജിന്ദഗിന്ദ്ര ചെന്നുണ്ടെങ്കിൽ ഇസ്ലാം കേവല 60-70 വർഷത്തിൽ വേണ്ടത് ഞങ്ങൾ ഈ ദുനിയാവിൽ ജീവിച്ചതില് ആഖിറത്തിൽ എത്ര 1000 വർഷത്തിൽ ഞങ്ങൾ ജീവിക്കുള്ള ജാഗ്രത ഒരു ചിന്തനാക്കുള്ള ഒരു സാമനൈത്തിക്കർ ഇസ്ലാം ദീൻ ആ ഇസ്ലാം ദീന്റെ ഞങ്ങൾക്ക് മൈനൈത്തുള്ള ദീന്റെ ബോധന ನಾನು എന്തുകൊണ്ട് പേരോ നിങ്ങൾക്ക് ദീൻ ബോധന ചെന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കൂടെ ഇന്നത്തെ നാളില് ഞങ്ങളെ മക്കൾക്ക് കൂടെ പാട്ടും സ്പീച്ചും യാറ് കൊടുക്കാണ്ടി അധ്യക്ഷരെ ഞങ്ങളെ മക്കൾക്ക് കൂടെ പരിശുദ്ധ ഖുർആന്റെ മക്കൾക്ക് ഒരു കോമ്പറ്റീഷൻ ആയിട്ട് ഞങ്ങൾ കൊടുത്തുറ അത് ഇന്നേക്ക് ഞങ്ങൾ അങ്ങനെ കൊടുത്തിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ദർശനിക്ക് മൊത്തം മക്ക ആ പ്രാക്ടീസ് ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റേജിൽ കിട്ടിയ സാധക്ക് ആ ഖുർആന്റെ നല്ല പാരായണാക്കുക മക്ക ഒരു സ്റ്റഡി മക്കൾക്ക് ഒരു തിങ്കളത്തെ ഒരു പോണിനാളത്തെ ടൈം കിട്ടി ഉറക്ക മക്ക ആ അക്ഷരത്തെ ജ്ഞാന വെച്ചിട്ട് പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ മാഷാ അല്ലാഹ് മക്കൾക്ക് പിന്നെ ഖുർആൻ ഓതുക കഷ്ടാവില്ല ചെന്നതില് കാരണം എത്തിക്ക് ആണുമക്കും പെണ്ണുമക്കും യാർത്തിലേറെ നിങ്ങൾ ഖുർആൻ കോമ്പറ്റീഷന് കൊടുത്തിട്ട് മാഷാ അല്ലാഹ് നാളെ മക്ക ഇപ്പൊ നാളെ 30 അതോടെ ചൊന്തു പോയിട്ട് അങ്ങനെ ചെന്നത് അത് അമീറാക്ക് കൂടെ ചൊന്തു ഞങ്ങൾ സാധാരണ മദ്രസത്തെല്ലാം ಆಯಂಗೆ ನಾನು ಜಂಡುಪಾಟ 31 ಜಂಡುಪಾಟ ನಾ ಬಂದು ಕೂಡ ಚಕ್ಕಾಕಿದ ಮತ್ತು ನಕ್ಕೆ ಬಾರಿ ಒಂದು ರಹಾತ ಇರು ನಾನು ಎಪ್ಪ ಕುರಾನ್ ಕ್ಲಾಸ್ ಟೈಮಲ್ಲಿ ಜಂಡುಪಾಟ ಬಂದರೆ ಮಕ್ಕಳು ಕುರಾನ್ ನೋಕಿದ ನಕ್ಕ ಖುಷಿ ಇತ್ತು ಅಕ್ಷರೋಡು ಕುಡ್ದ ಮಕ್ಕ ಓದ್ರ ಮಕ್ಕ ಕಂಡು ನಕ್ಕ ಅದು ಮೇಲಂಗಾಡ್ರ ಮಕ್ಕ ಚೊಂತು ಕೇಕಡ್ಲೆ ನಂಗೆ ಬಾರಿ ಖುಷಿ ಆಯ್ತು ನಾನೋட ಮ್ಯಾನೇಜ್ಮೆಂಟ್ ಕಮಿಟಿ ಕಾರಣ ಎಂದಾಂಟೆ ಹಿಂಗೆ ഒരു ಪ್ರಯತ್ನಕ್ಕೆ ഒരു ಫಲ കിട്ടിയതല്ലേ ജന്തു അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ನಾನು ನನ್ನ ഉമ്മ പെങ്ങന്മാരോട് ഇത്രയും ചൊല്ലക്ക് ഇഷ്ടപ്പെട്ടേ ഞങ്ങളെ മക്കളെ പഠിപ്പു ഞങ്ങത്തെ ജ്ഞാന വെച്ചിട്ട് അങ്ങോട്ട് തന്നെ ഞങ്ങൾക്ക് പ്രയത്നം ആക്കിയിട്ട് ഞങ്ങൾക്ക് എത്ര ഇസ്ലാം ദീനർ ബോധന കൊടുക്കൊടുക്ക ദീനിയായ പഠിപ്പാട്ടൊക്കെ എത്ര ഞങ്ങൾക്ക് ആ ഒരു അത്ര പഠിപ്പ് ഞങ്ങളെ ഉമ്മ അബ്ബമാരെ ഹക്കൈ തിക്കറി ചെന്നുണ്ടോ ഞാൻ ചൊല്ലക്ക് ഇഷ്ടപ്പെട്ടെ ഞങ്ങളെ മക്ക നോക്കോടുകൂടെ 8ാം ക്ലാസ് 7ാം ക്ലാസ് 8ാം ക്ലാസ് കഴിഞ്ഞതായ പിന്നെ നാളെ മക്ക പെണ്ണ് മക്ക ദർസ് ബന്ധാക്കര് കേട്ട സാൽ ചൊല്ലു ഉസ്താദിനെ എതിരെ ദൈക്കൊക്കാവില്ല ഉസ്താദിനോട്ട് ക്വസ്റ്റ്യൻ കേൾക്കൊക്കാവില്ല പ്രശ്നമില്ല നിങ്ങളെ മക്കൾക്ക് ഞങ്ങൾ വേറെ ഒരു ക്ലാസ് ആക്കിയിട്ട് ഞങ്ങൾ അത് പെണ്ണിങ്ങലമേ ആലിം പെണ്ണിങ്ങലമേ കൊമ്പത്ത് പഠിപ്പാട്ട് വെച്ചെന്തുണ്ടോ ഒരു അബ്ബ ഉമ്മമാർ ഇണ്ടത്തോൾ ബന്ധു ഞങ്ങളുടെ റിക്വസ്റ്റ് ആക്കിയിട്ടില്ല ഞങ്ങൾക്ക് അത് ഭാരി ബേജാറുണ്ട് ನಾನು ಒಂದು ಚೊಲಕ್ಕೆ ಇಷ್ಟಪಟ್ಟರೆ ഞങ്ങളെ പെണ്ണു മക്കൾക്ക് ഇനി 10ാം ക്ലാസ്സിലല്ല 15 ക്ലാസ്സല്ല 20 ക്ലാസ് ഇൽമു പഠിച്ചെന്റെ ഇൽമു പഠിച്ച് തീരൊക്കില്ല ഇൽമുറെ പഠിപ്പാട്ട പ്രയത്ന ഞങ്ങൾ അബ്ബുമ്മർ ദൈത്തിക്കുറു ഇൻഷാ അല്ലാഹ് മുന്നത്തെ വർഷമായിട്ട് ഞങ്ങളെ റായത്തെ പെൺമക്കൾക്ക് ഞാൻ ഇതിന് മുന്നോർക്ക ചെന്നര ഇത് ഇപ്പം ചൊലക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ നിങ്ങളെ റായത്തെ ഞങ്ങളെ ഉമ്മ
ഉമ്മ അബ്ബമാർ ആറായിന്റെ നിങ്ങളെ കോളേജ് പെൺമക്കൾക്ക് പഠിപ്പാട്ടൊക്കെ ചെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടെങ്കിൽ ഞങ്ങൾ ഇണ്ട് ശരീഅത്ത് പെൺമക്ക പഠിച്ച പെൺമക്ക ചെമ്മാളർ അങ്ങനെ ടീച്ചേഴ്സ് ആക്കി നിങ്ങളെ മക്കൾക്ക് പഠിപ്പാട്ടൊക്കെ റെഡിയുള്ള എവിടത്തോൾ ചെന്നിട്ടെങ്കിൽ സുബൈ നിസ്കരിച്ചത് ಬಂದೇಂಡೆಂಗೆ ഒരു ಗಂಟೆ ഒരു 1.5 ಗಂಟೆ അങ്ങ് കോളേജിൽ പോകേണ്ട ഒരു ഗಂಟೆ ഡിഫറെന്റ് ഇക്കൊമ്മത്തുക്കും അതായത് 7 ಗಂಟೆത്തോൾ പഠിച്ചെണ്ടെങ്കിൽ ആ മക്ക ആ ഇൽമുറ ಬಂದಾಕೋಗಿಲ್ಲ എപ്പോൾ ಮಾತ್ರ നോക്കുന്നത് ಬೇಡಂಗೆ കിട്ടി ಇರ್ಕ ഒരു ಉದಾಹರಣೆಗೆ ನಾ ಚಲೋ ಕಾರಣ ಒಂದಿನ ನಂಗ ಇದರ ಮುನ್ನಲ್ ಕೊರಿಯ ನಾಲ್ ಮುನ್ನಲು ഒരു 5 ವರ್ಷದ ಮುನ್ನಲ್ ഇങ്ങനെ ನಾವು ನಂಗ ಚಮ್ಮ ವರ್ಷದಲ್ಲಿ ಕಾಣ ഒരു ശരീഅത്ത് കോളേജ് ಹಾಕೊಂಡು ചെന്ന് ഉള്ളാലത്തിൽ ನಂಗ ഭയങ്കര ഒരു ആശ പെട്ടത് ലാസ്റ്റ് എവിടെ ആവാണ്ടാമ ನಂಗ മേലങ്ങാടി പള്ളിയിലെ ആക്കുന്നു ചെന്ന് ആക്കിയപ്പോഴത്തേക്ക് ഞങ്ങളെ ഇവിടെ സാധാരണ 40 മക്ക ശരീഅത്ത് പഠിക്കാൻ ಬಂತು കോളേജിക്ക് സ്കൂളിൽ പോവാത്ത മക്ക 3 ವರ್ಷ ഞങ്ങളെ ഡിഗ്രി ಐತಿಕ್ರಿ ಆ 3 ವರ್ಷ ഡിഗ്രി ആ മത്തുക്ക് ലോക്ക്ഡൌൺ ಬಂತು ഒരു ವರ್ಷದ മക്ക പഠിപ്പ് നിപ്പാട്ടിട്ടില്ല മക്ക പഠിച്ചുകൊണ്ടിരുന്നു മിഡിലെല്ലാം ಬಂದೈತಂತೆ മക്കളെ തൃപ്തിക്ക് മക്ക ചൊന്നാറ് ഞങ്ങൾക്ക് ഇപ്പൊ ഡിഗ്രി വേണ്ട ഇനി ഒരു ವರ್ಷ ഞങ്ങൾക്ക് പഠിപ്പാട്ടರು ഞങ്ങൾ ഇനിയും പഠിക്കുന്ന ചെന്നു മക്കളെ ഇൻട്രസ്റ്റില് മാഷാ അല്ലാ 5 ವರ್ಷ ಬರ್ತಿತ್ತು മുഞ്ഞാണത്തെ എനിക്ക് ഞങ്ങൾക്ക് ഒരു സന്നദ്ധ ആയിട്ട് മക്കൾക്ക് കൊടുത്ത ആ മക്കളെ പ്രത്യേകിച്ച് ചെന്ന ನಾನು മുഞ്ഞാണ്ട് അവിടെ സ്പീച്ചിൽ ചെന്ന ആ മക്കളെ പ്രത്യേകിച്ച് ചെന്നിട്ടെങ്കിൽ എന്റെ സാധാരണ മദ്രസത്തിൽ സ്കൂളിൽ ഞങ്ങളെ മക്ക ആ ചെറിയ 7ാം ക്ലാസ് 8ാം ക്ലാസ്സിലെ ആണും പെണ്ണും ചെറിയ കംപ്ലൈന്റ് ചമ്മ വേണ്ട ഞങ്ങൾ സ്കൂളിൽ ഇപ്പോൾ സ്കൂളിൽ അങ്ങനത്തെ കംപ്ലൈന്റ് എല്ലാം ഈ ശരീഅത്തിലെ 5 ವರ್ಷದ പഠിച്ച പെണ്ണു മക്കളെ ഒരു മാർഗത്തിൽ നടന്നുകൊണ്ട് പോകുമ്പോൾ ആറൂട്ട പൽക്ക പറഞ്ഞതാ അഥവാ ഒരു ഫോൺ പിടിച്ചതാ അഥവാ ആറൂട്ടായെങ്കിൽ ഒരു ചെറിയ കംപ്ലൈന്റ് കിട്ടാത്തത് ഞങ്ങളെ മൊഹീദ്ദീൻ ജുമാ മസ്ജിദിക്ക് വലിയൊരു ಹೆಮ್ಮೆ വിഷയം ചെന്ന് ഞാൻ ചൊല്ലക്ക് ഇഷ്ടപ്പെട്ടു അപ്പൊ ഇതെല്ലാം ഞാൻ എനിക്ക് ഇന്ത്യക്ക് ഉദാഹരണമൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ ദീന്റെ ബോധന കറക്റ്റ് ആയിട്ട് അങ്ങ് കിട്ടിപ്പോയിണ്ടെങ്കിൽ അങ്ങ് വേറെ പിന്നെ ജാഗ തിരിഞ്ഞു നോക്കില്ല അങ്ങ് വേണ്ടാത്ത പണിയെടുക്കുക മനസ്സില്ല അങ്ങ് എന്തും ആ ഇൽമര ഒരു പവർ അങ്ങ് പഠിച്ചതിന് ഇത് അങ്ങനെ തലയിൽ എപ്പോ ഇക്കൊണ്ടെത്തിക്കുന്നു ഇതിൽ ഞാൻ ഇന്നൊരു പ്രത്യേകം ഇത് ചൊല്ലിക്കൊള്ളിച്ചു ഇതിൽ ലാഭം എന്തൊരു ചെന്നിട്ടുണ്ടെങ്കിൽ ഇണ്ട് ഞങ്ങളെ പരിസ്ഥിതി എവിടത്തോളായിരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ അബ്ബ ഉമ്മ ഞങ്ങൾ ഇണ്ട് പഠിക്കാണ്ട് ഞങ്ങളെ മക്കൾക്ക് പഠിപ്പാട്ട് കൊണ്ട് ഞങ്ങളുടെ താക്കത്തില്ല പഠിപ്പാട്ട് ടൈമും ഇല്ല പഠിപ്പാട്ടൊക്കെ ഇൽമ ഞങ്ങളെ തടിയിൽ ഇല്ലാണ്ടാമത് നാളെ മക്ക ദർശനം ഇന്ദ്ര പഠിച്ചിരാറാ എത്ര ഖുർആൻ പഠിച്ചിരാറാ ഇന്ദ്ര ദീനിയാത്ത് പഠിച്ചിരാറാ ഇന്ദ്ര അമ്ലിയാത്ത് പഠിച്ചിരാറാ ഒരു നണ്ട പോലത്തെ നാണും നാണും ಸೇರಿ ഞങ്ങൾക്ക് ഇണ്ട് കേൾക്കത്തക്ക കൂടെ പുറസത്തി ഇല്ല ഞങ്ങൾക്ക് അതിൽ അറിവില്ല ഇത് ഔത്ത് പാട്ടി ഒരു അരഗಂಟೆ പഠിപ്പാട്ട് വെച്ച് ആ പഠിപ്പ് കൂടെ ഞങ്ങളോട്ട് ഇല്ല ഇതിന്തൊക്കെ ഞാൻ ഇന്നൊക്കെ നിങ്ങൾ ആവർത്തി ചെന്നിട്ടുണ്ടെങ്കിൽ ഇണ്ട് ഞങ്ങൾക്ക് ദീനില്ലാത്ത കുറത്തെ എവിടത്തോളം ഉണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മക്കൾക്ക് ദർശക പോയിട്ട് ഉസ്താദ്മാർ ചെല്ലി ആരപ്പോ കുറെ ആയിസത്തിക്ക് അപ്പമേ ഞങ്ങൾ പോയിട്ട് 2-3 നാൾ ഒട്ടിಗೆ പത്രേ എന്റെ മോണിಗೆ ಹಿಂದಿಗೆ നിങ്ങൾ അങ്ങനെ ആക്കി എന്റെ മോണിಗೆ ಹಿಂದಿಗೆ കൊയ്ജാക്കി ಅವನು ಪಾವ ಅವನು ഇന്നലെ ഉഷാറില്ലാണ്ടിരുന്ന മുഞ്ഞാണ്ട് അവನು ഊടെ പോയി തിന്ന ചൊന്തു ഞങ്ങൾ അബ്ബമാർ ഉമ്മമാർ പോയിട്ട് ഉസ്താദ്മാരുടെ ഗലാട്ടാക്കി കാരണം ഇത് ഞങ്ങളോട്ട് ഇൽമില്ലാത്തത് കൊണ്ട് ഇനി രണ്ടാമത്തെ പോയിന്റ് അത് വേവല്ലേ എന്തായെങ്കിലും സ്കൂളിലെ മദ്രസത്തെ ഞങ്ങൾ സയ്യദ് മദനി ദർഗാത്തെ വിഷയത്തിൽ വേണ്ടമാത്ര സംബലം വേണ്ടമാത്ര എല്ലാ വ്യവസ്ഥയും ഞങ്ങൾ ഉള്ളാല ജമാഅത്ത് ഉള്ള എല്ലാ പള്ളിക്ക് ആക്കിക്കൊണ്ടുണ്ട് അറ്റ്ലീസ്റ്റ് ഒരു ഞങ്ങൾ എക്സാം പേപ്പർ അഥവാ ഞങ്ങൾക്ക് കിതാബിന്റെ പൈസ കേൾക്കുമ്പോൾ ഞങ്ങൾ 2 തിങ്കളുടെ നട്ടം തിരിയുണ്ട് ഇവിടുത്തെ കമ്മിറ്റിമാരോട് ഉസ്താദ്മാർ മക്കളോട് കേൾക്കും 2 തിങ്കൾ നട്ടം തിരിയുണ്ട് ആ ബുക്കിൽ കിതാബിന്റെ കാശ് തരവ് കൂടെ ഞങ്ങൾക്ക് മനസ്സില്ല കാരണം ഇത് ഞങ്ങളെ തടിയിൽ ഇൽമില്ലാത്ത കൊണ്ട് ഞങ്ങൾക്ക് ഇൽമുറ ബോധന ഇല്ലാത്ത കൊണ്ട് അതെല്ലാം പോട്ട് ഞങ്ങളെ മക്കൾക്കെല്ലാം ഒരു ദർശനം ചെന്താവുന്ന ചെന്ന് ഞങ്ങൾ ഒരു യൂണിഫോം ആಕೊಂಡು ചെന്നുകൊണ്ട് പള്ളിരകം എല്ലാം പൈസ കൊടുത്തുകൊണ്ട് യൂണിഫോം ആക്കിയ സാധിക്കെ എത്ര ആൾക്കും വന്നത് ബൽച്ചേരെ ನನ್ನ മോണിക്ക് യൂണിഫോം വേണ്ട ഞങ്ങളുടെ ഔത്തുണ്ട് ഞങ്ങൾ അത് ഇടുപാട്ട് വെച്ചിട്ടുണ്ട് 200 രൂപ മീറ്റർക്ക് 100 രൂപ പോലെ 3 മീറ്റർക്ക് 300 രൂപ അവരെ ജണ്ട് ഷർട്ടുക അവർ 600 രൂപ അത്ര കൊടുക്കുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ കാശില്ലാണ്ടല്ല ഈ കാശിലുള്ള ബെനിഫിറ്റ് എന്തിനാ ചെന്ന് ഞങ്ങൾക്ക് പിടിയില്ലാത്തത് കൊണ്ട് എത്തിക്കരുത് ഞങ്ങൾ ഇങ്ങനെ ആക്കുകയില്ല കാരണം ഇല്ലെന്നെ ഞങ്ങൾ ഇത്ര 1000 കൊടുക്കൽ മദ്രസ സ്കൂളിൽ ഇത്ര ലക്ഷക്കണക്കിൽ കൊടുത്ത് ഞങ്ങൾ പഠിപ്പാട്ട ഞങ്ങളെ വർഷத்துக்கு 1000 രൂപ സമയത്ത് ഞങ്ങളെ മദ്രസത് ടോട്ടൽ ആവില്ല ഞങ്ങൾക്ക് കൊടുക്കുക ഇഷ്ടമില്ല ಇದಕ್ಕೆ ಕಾರಣವೇ ഞങ്ങളുടെ ഇൽമില്ല ಅದು ಬೋಟು ಇತರ ಬೆಲೆ ಮಿಲಾದ್ ನಬಿ ಕಾರ್ಯಕ್ರಮ ನಂಗೆ ನೋಕೋರು ಎಲ್ಲಾರು ഒരു ಜಾಗ ಹಾಕ್ರೆ ഞങ്ങളെ മക്ക ജാവ് 12 ಗಂಟೆ 1 ಗಂಟೆ തോൽ നിക്കോ തീരാ ചൊന്ത് 2 നാളുടെ ആൺമക്കളെ കാര്യക്രമ ഒരു നാൾ പെണ്ണുമക്കളെ കാര്യക്രമ ഞങ്ങൾ വെച്ചിര ആ പെണ്ണുമക്കളെ കാര്യക്രമ ഞങ്ങൾ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കാലി കേവല പെണ്ണിക്ക് മാത്രം പ്രവേശ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിട്ട് ഞങ്ങൾ ഒരു ടെന്റിൽ ഇട്ടിട്ട് ആ പെണ്ണിക്ക് മാത്രം അവകാശം ഇല്ല ചൊന്തു ഞങ്ങൾ കാര്യക്രമം എല്ലാ വർഷത്തിലാക്കിക്കൊണ്ട് ഈ വർഷം ഞങ്ങൾ ആക്കിര
ಈ ವರ್ಷ ಹಾಕಿದ ಮತ್ತೆ ಇಂದ್ರ ಇದು ಚಂದ್ರೆ ಹಿಂಗೆ ಆರ ನಂಡೆ ಅವರು ಪಿರ್ಸತೆ ಉಂಬಮಾರ ಆರ ಪೆಂಗಮಾರ ಇತ್ತಿಕೊಂಡು ಬೇರಿಕೆದ ಆ ಖುಷಿಲಿ ಫೋಟೋ ಎಡ್ತಿರಮ್ಮ ಅಲ್ಲ ಬೇರೆ ಇಂದ್ರೆ ಕಣ್ ಪಿಡಿಲ ನಕ್ಕು ಅದ್ರ ஒரு ಫೋಟೋಸ್ ಎಡ್ತತೆ ಅಯ್ಯಲ್ಲ ಫ್ಯಾಮಿಲಿ ಗ್ರೂಪ್ ಗಿಟ್ಟಾರು ಓಕೆ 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 അവിടെ ಪರ್ಮಿಷನ್ ಇಲ್ಲ ಫೋಟೋ ಎಡ್ತಾರು ಚೊಲ್ಲ ನಂಡೆ ವಾಟ್ಸಾಪ್ ರಂಗತೆ ಹೀರೋ ಮಾರುಟ ವೈರಲ್ ಆಗ್ರೆ ಹೀರೋ ಮಾರುಟ ಚೊಲ್ರೆ ನಾನು ನಂಗ ಕೂಡ ಕೇವಲ ಅವರು ಪೆಂಡಿಂಗ್ ಎಲ್ಲ ದೆಪ್ಪಾಟಿದ ಅದ್ರ ದೆಪ್ಪಾಟಿದ ಕೇವಲ 4 ಉಸ್ತಾದ್ಮಾರ್ ಮಾತ್ರ ಅದು ಅದೇ ಅಂಕ ಪಡಿಪಾಟ್ರೆ ಉಸ್ತಾದ್ಮಾರ್ ಮಾತ್ರ ಊಡ ಭಾರತ ದೇಶದಲ್ಲಿ ಅಂಕ ಆಣ್ ಮಕ್ಕಳ ಮಾರು ಪೆಣ್ಮಕ್ಕ ಪಡಿಪಾಟ್ರೆ ಬಾರಿ ಕೊರಡೆ ತಿಕ್ಕರೆ ಉಲ್ಲಾಲ್ತಿಲ್ ಸ್ಪೆಷಲ್ ಐತಲ್ಲ ನಂಗಲ ಪೆಣ್ಣ ಮಕ್ಕ പഠിച്ച പെണ്ണ മക്ക ആലിമി പെൺമക്ക ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളെ മജ്ബൂരി ഞങ്ങളെ ജമാഅത്ത് എല്ലാ മക്കൾക്കും ആൺ ഉസ്താദ്മാരെ ഇട്ടേ ആ ഉസ്താദ്മാർ ഒരു ഉദ്ഘാടന സമയത്തിൽ അവിടെ എന്ത് നാച്ചല്ല നിങ്ങൾ അതിന് തപ്പുണ്ട് ചെന്ന് പേർച്ചാണ് അത് ഒത്തുകുറബിയുള്ള ആയിട്ട് തപ്പേ ആ തപ്പായി നിങ്ങൾക്ക് ആക്കുള്ള കാരണങ്ങളെ അവിടുത്തെ കമ്മിറ്റിമാർ അവിടെ ഉസ്താദ്മാരോട്ട് ಬಂತ അവിടെ പൽക്ക പറഞ്ഞു ചൊല്ലേ ഞങ്ങൾക്കിത് നിങ്ങൾ ആക്കിയത് ശരിയല്ല ഇനി മുന്നോട്ട് ആക്കണ്ട അല്ല ആക്കിയതിക്ക് ഞങ്ങൾ എന്താ ഉൾട്ട പൽക്ക പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ പൽക്ക വരത് ശരിയല്ല ചൊല്ല അവിടെ കേവല ഒരു 4 ഉസ്താദ്മാർ ഇന്നാരെ അവിടെ ഉസ്താദ് കിടാവ് ഒരു പാട്ട് നോക്കൂ ഏ ചങ്ങായി ഞാൻ നിന്നോട് കേട്ട നീನು വാട്സാപ്പ് നമ്പർ കിട്ടുന്നത് ഇന്റെ 1000കണക്കിന് ആൾമാർ നോക്കിയാറല്ലേ 1000കണക്കിണ്ടല്ല എത്ര 1000 ആളിണ്ട വൈറൽ ആയത് നോക്കിയാറല്ലേ ഈ ദിവസം നിന്റെ തലയ്ക്ക് ಬಂದು വെക്കരുത് നിക്കിದ್ರೆ ನೆನಪುണ്ടായില്ലേ ചൊല്ലു ഇന്നലെ ഖതീബ് ഉസ്താദ് ജണ്ട ആയത്ത് ചൊല്ലിയിരുന്നു എന്തൊരു ചെന്നിട്ടെങ്കിൽ ഒരു മനുഷ്യരെ കൊല്ലുറാണ്ടി ഏറ്റവും വലിയ ദോശ എത്തിക്കരെ അവನು ഫിത്നാക്കരുത് ചൊല്ലുന്നു ಅದೆಲ್ಲ പോട്ടു നിങ്ങൾ സരിയത്ത് പെൺമക്കളെ പേര് വിളിച്ചിട്ടാണ് അവിടെ ആ സരിയത്ത് പെൺമക്ക 6 ചെന്ന് നിങ്ങൾക്ക് പിടിയുണ്ട ഞാൻ ഇപ്പൊ ചൊന്ന സ്റ്റോറി പോലെ ഒരു ചെറിയ കംപ്ലൈന്റ് ഇല്ലാമാർ അണ്ടത്തെ നാളിൽ ആ മക്ക ഫംഗ്ഷൻ ആക്കിற ഒരു നാൾ മുന്നോട്ട് ഞാൻ ആ മക്കളോട് ചെന്ന നിങ്ങൾ നാളേക്ക് ഒരു സന്നദ്ധ എടുത്തതായി പിന്നെ നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പ് ഫോട്ടോ വേണോ ചെന്ന് ഞങ്ങളോട് ചെന്ന അപ്പൊ അങ്ങ് ചെന്നാറ് ഞങ്ങളെ ഗ്രൂപ്പ് എടുത്ത് ഇങ്ങനെ ഒരു വൈറലാക്കൊന്നും വേണ്ട നിങ്ങൾ അനാച്ചു നല്ല ഞങ്ങളെ പള്ളിയിൽ ഇങ്ങനെ ബൈക്കൊക്കെ ഞങ്ങൾക്ക് വേണമല്ല ഞങ്ങൾ ഇവിടെ നിന്ന് ആക്കിയെന്ന് ചെന്നിട്ടുണ്ട് ഒരു ഗുരുത്ത ബൈക്കൊക്കെ വേണമല്ല ചെന്നത് മുസ്തഫാക്ക ഞങ്ങൾക്ക് നിങ്ങൾ സനത് തന്നില്ലെങ്കിൽ ആവും ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഫോട്ടോ വേണ്ട ചെന്ന പെണ്ണു മക്കളമ്മ നിങ്ങളുടെ ബൈൽ ഗിരിച്ച് വലിച്ചേ നിങ്ങൾ അള്ളാഹു പൊറുക്കുക ഇന്തൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ ആക്കിയത് ഇവിടെ ഞങ്ങൾ നോക്കുക ഞങ്ങൾ ഭയങ്കര കൂടെ ഭാരതദേശത്തിൽ ഞങ്ങൾ ഭയങ്കര ബേജാറിലുള്ള ഞങ്ങളുടെ സമുദായത്തിൽ ഭാരി അന്യായമായിട്ടുണ്ട് നൊമ്പലായിട്ടുണ്ട് ചെന്നുണ്ട് ആ ബേജാറിൽ ഇന്ത്യ കാലത്തിൽ ഇന്ത്യ ഞങ്ങളെ ഉൾക്കത്തിൽ ഞങ്ങളുടെ സമുദായത്തിൽ ഞങ്ങളുടെ ആൾമാരെ വെച്ചിട്ട് ഫിത്നാക്കിയിരുന്ന ആ പെണ്ണു മക്കളെ കണ്ണീർ ഓരോ ദുആ നിങ്ങൾക്ക് ദുആറുന്നുണ്ടെങ്കിൽ നിങ്ങളെ അവസ്ഥ എന്താവും നിങ്ങൾ ആലോചനാക്കുക അങ്ങ് അള്ളാഹുവിന്റെ കിതാബ് പഠിച്ച പെൺമക്കൾ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഗ്രന്ഥ പഠിച്ച പെൺമക്ക ഇമാം ബുഖാരി കിതാബ് പഠിച്ച പെൺമക്ക ആ പെൺമക്ക ഒരു ചെറിയ തപ്പു ആക്കാമാരെ നിങ്ങൾ വിളിച്ചിട്ട് ഇങ്ങനെയല്ല ബെല്ല് വിളിച്ചിട്ട് വാട്സാപ്പ് രംഗത്തിൽ ഇട്ടാറല്ല നിങ്ങൾ അള്ളാഹു പൊറുക്കുക അതെല്ലാം പോട്ട് ഈ പെണ്ണെ ആവട്ടെ നിങ്ങൾ ദർശന പെണ്ണുമക്കമേ ആവട്ടെ 7 വർഷത്തെ പെണ്ണ് 7ാം ക്ലാസ്സിലെ പെണ്ണ് ആരാവലും ഉമ്മ ഫാമിലി ആറ് എടുത്താറ് ചൊല്ല അതിനെ നിങ്ങൾ എടുത്തുകൊണ്ട് ദുനിയാവിക്ക് ഇടുന്നത് ആ പെണ്ണ് നിങ്ങൾ തപ്പ് ചൊല്ലുമ്പോ ഒരു തപ്പാണ് അങ്ങോട്ട് ഞാൻ ഇപ്പൊ 30 അങ്ങനത്തെ ഒരു വിഷയമേ ഇല്ല അത് അങ്ങനെ സ്വന്തം ഉസ്താദ്മാർ നോക്കില്ല അങ്ങനത്തെ ഒരു വലിയ തെറ്റില്ലാണ്ട് നിങ്ങൾ ഈ ദുനിയാവ് എത്ര വലിയ ആലിമോ ഒരു ആലിമ ചൊല്ലാ മഗ്രിബ് നിസ്കാരത്തിൽ കൂടെ ഇല്ലാമാരോടെ പാടിയുണ്ടോ ഹംകെ ഞാൻ നിന്നോട് ചൊല്ല 6 ಗಂಟೆಗೆ ನಂಗೆ ನಿಸ್ಕಾರ ಬಂದಾಕಿರ ಇದೆ ಪಾಠ ಬಂದಾಕಿರ ನಿಸ್ಕರಿಸಿದ ಸುನ್ನತ್ ನಿಸ್ಕರಿಸಿದ ಪೆಂಡಿಂಗ್ ಎಲ್ಲ ಔತು ಹೋಯ್ತು ಬಂದಾಯ ವಾಪಸ್ 7 ಗಂಟೆಗೆ ಸ್ಟಾರ್ಟ್ ಆಗಿರ ನೀನು ಆ ತಲೆಯಲ್ಲಿ ಬೆಚ್ಚದಿಲ್ಲ ತಲೆಯಲ್ಲಿ ಕತ್ತು ಬಾಟ್ರೆ ನೀನು ഇനി ವಾಪಸ್ ഒരു വിഷയം വേറെ അവിടെ എന്തൊക്കെന്നുണ്ടാ SKSS പള്ളിയിൽ അവിടെ ഇതായിട്ട് ബലാടി SKSS പള്ളി ഉള്ളാളത് ഒരു പള്ളിയും ഇല്ല SSF പള്ളിയും ഇല്ല അത് അധ്യക്ഷരുണ്ടല്ലോ ഞാൻ അധ്യക്ഷർ എതിരില്ലേ ചൊല്ലുവിടെ ഞങ്ങളെ ഉള്ളാളത് എത്ര പള്ളി ഇന്നെ ഇങ്ങും അത് മുഹമ്മദ് ഷരീഫ് മദനി ഖദ്ദസല്ലാഹു തആല അസ്റൽ അസീസ് തങ്ങൾ അണ്ടർലൈത്തേക്ക് വേറെ ഒരു പള്ളിയും ഒരു മദ്രസയും കൂടെ ഇല്ല ಅದಕ್ಕೆ ನಂಗೆ ನೇತೃತ್ವ ಶೇಖುನಾ ತಾಜುಲ್ ಉಲಮಾ ഖദ്ദസല്ലാഹു തആല അസ്റൽ അസീസ് അല്ലാഹു അയാൾക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ ആ ഇത് മാത്രം ഉള്ളാളത് വിട്ടേണ്ടെങ്കിൽ ഉള്ളാളത് ഞങ്ങൾ SSF മദ്രസ ഇല്ല SKSS ഇല്ല ഇന്തൊക്കെ നിങ്ങൾ വലിച്ചിട്ട് ഇങ്ങനെ ഫിത്നാക്കറാറ്
അതുകൊണ്ട് ഞാൻ എന്റെ ചങ്ങായിമാരോട്ട് എല്ലാവരുടെയും ഈ വൈറൽ ആക്രമണം ചൊല്ലി ഇവിടെ ഇത്രയും ഇഷ്ടപ്പെട്ടെ ഫിത്നത്തെ ബന്ധാക്കോർ ഇതിൽ എന്തും ജയ കിട്ടില്ല ഇപ്പൊ ഇന്ദ്രൻ നിങ്ങൾ നേടിയാറ് ഞങ്ങളെ കാര്യക്രമമായിട്ട് ഞങ്ങൾ മക്കൾ ഫേസ് കൊടുത്താ ഇണ്ട് നാളെ കാര്യക്രമം ഉണ്ടായത് നിങ്ങൾ എന്തിനാക്കിയാറ് നിങ്ങൾക്ക് ഈ ഫിത്നാക്കി ഇത് കിട്ടിയതിരോ അതുകൊണ്ട് നന്റെ റായത്തെ എല്ലാ നാളെ ഈ ഏരിയത്തെ ബാലക്കാർ മക്കളോട് ചൊല്ലേ ഞങ്ങൾക്ക് ചെമ്മെ ബാലക്കാർ മക്കളുടെ കൂടെ ബേജാറുണ്ട് ഞങ്ങളെ പല്ലിനെ ബിസിയാമത് ഇന്തായന്റെ ഒരു നല്ല കാര്യമാമത് എല്ലാവരും കൂടിയിട്ട് ഇവിടെ ಬಂದು ಹಾಕೋಮತ್ತು ಎಲ್ಲ ಯಾರೋ ಕೂಡಿ ಚರ್ಚೆ ಗಿರ್ಚಲಿಕ್ಕೆ ಅದೆಲ್ಲ ಸಮಾಕಿದ್ದು ನಂಗೆ ಒಗ್ಗಟ್ಟಾಯ್ತು ಅನ್ನೋ ಪಾಯಿಂಟ್ ಪ್ರತಿ ಒಂದು ಮೊಹಲ್ಲತ್ತ ಹಂಗ ಒಗ್ಗಟ್ಟಾಯ್ತು ಪಾಯಿಂಟ್ ಹೆಂಗೆ ಒರಾಲ್ ಒಂದು ಲಬ್ಸ್ ಹಿಡ್ಕೋಗಿಲ್ಲ ಹಿಂದಿಂದ ಇರ್ಕೊಂಡು ನಂಗೆ ಕೂಡ ಆರ ಒಂದು ನಂಗಲ ಪಲ್ಲಿರ ಚಂದ ಸದ ಏನಾರು ಪಲ್ಲಿ ರೌಂಡ್ ಬಿರ್ಸ ಎಲ್ಲರೂ ಪಲ್ಲಿ ರೌಂಡ್ ಬಿಡೋರು ನಂಗಲ ಮೊಹಲ್ಲತ್ತ ಆಲ್ ಮಾರ್ಕ ಕೊರಿಯಾಲ್ಗೆ ಬಿರ್ಸ അപ്പൊ അതുകൊണ്ട് ഞാൻ ചൊല്ലേ നന്റെ ഈ പേരൻസിനെ കൊണ്ട് ഉമ്മമാരോട് ചൊല്ലേ എന്നൊരു വിഷയം ഞാൻ ചൊല്ലൊക്കെ നിങ്ങൾക്ക് മറന്നുപോയ അതിലൊട്ടിಗೆ നിങ്ങൾ മുഞ്ഞാട് ഞങ്ങൾ മക്കളെ ഇത്ര സന്തോഷത്തിൽ ജാഗിರಲಿ എല്ലാവരും ಕಾರ್ಯಕ್ರಮ ಮತ್ತು ಮೂರ್ನಾಲ್ಕು ಕಾರ್ಯಕ್ರಮ ಮತ್ತು ഞങ്ങളെ പല്ലിലൂടെ പൈസ ഇല്ലാണ്ടല്ല ഞങ്ങളെ പല്ലി എത്ര ഞങ്ങളെ ಹಿರಿಯಂಗಲ್ಲ ಹಾಕಿపోಯ കുറെ ബിൽഡിംഗ് കുറെ ഇൻകം മണ്ടൂടെ കാസെല്ലാം ഉണ്ട് ഇല്ലാണ്ട് ആരും ചെല്ലില്ലേ ആർക്കും കൂടെ കടാക്കിതില്ല പല്ലിൽ അല്ല കൂടെ ഒരു ಕಾರ್ಯಕ್ರಮ ആയിട്ട് കടാക്കൊന്നുണ്ട് ഇല്ല ഞാൻ കേൾക്കുന്നത് ഞങ്ങൾ അബ്ബമാരായിട്ട് ഉമ്മമാരായിട്ട് ഞങ്ങളെ മക്കൾക്ക് ഒരു നല്ല കാര്യക്രമത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലെ പിർസജൽ 200 രൂപ കൊടുക്കമത്ത് എത്ര അല ഗലാട്ടെ ಇಂದ್ರ ಗಲಾಟೆ ಲಾಸ್ಟ್ ಕಮಿಂಗ್ ಚಲ್ರವಲ್ಲ ನಿಂಗೆ ಇಷ್ಟಿನ ಪಡಿಪಾಟೋರ್ಲ ಇಲ್ಲ ನಾಳೆ ಮಕ್ಕಳ ಕಟ್ತೋರ್ಲ 6 ಗ್ಲಾಸ್ ಆಯ್ತು ಅದು ಬೋಟ್ ಏನರ್ಥ ಮಂದಿ ಚಲ್ರವಲ್ಲ ನಕ್ಕಿ ನಿಂದ ನಿಂಗೆ ಪಾಟ್ ಬೇಡ ನಾ ಕಾಸು ತಂದಿಲ್ಲ ನಿಂದ ಪಾಟ್ಗೆ ಬೆಲೆ ಮದು ಕಾಸು ನಂಗೆ അവിടെ ഒരു ಕಾರ್ಯಕ್ರಮ ಹಾಕೋಮದು ಇಂದ എന്തെങ്കിലും ഒരു നല്ല ക്രിക്കാമത് എല്ലാവരും കൂടി ಹಾಕೋ നാളെ മക്കളെ മദ്രസത്തെ അങ്ങനെ പേരൻസിന്റെ ಬಗ್ಗೆ ഒരു 200 ರೂಪಾಯಿ ನಂಗೆ ಒಂದು ಹಾಕಂడి ನಂಗೆ ಇತರ ಫ್ರೀ ಐತಿ ಕಿಟ್ರೆ ಎಜುಕೇಶನ್ ಮದನಿತಂಗ ಇಂದ ಸಬಲು ಮದನಿತಂಗಲ ಮಖ್ಬರ ಇಂದ ಸಬಲು ಇಂದ ನಂಗೆ ಸಂಬಳ ಇಲ್ಲ ನಂಗೆ ಬಿಲ್ಡಿಂಗ್ ಕಾಸು ಬೇಡ ಕರೆಂಟ್ ಕಾಸು ಬೇಡ ಇಂದ ಹಿಂಗೆ ഒരു ചില്ലರೆ ಕಾಸು ಕೇಟ ಸಾಧಿ ನಿಂಗೆ ಅದರ ಕ್ವೆಶ್ಚನ್ ಹಾಕರಲ್ಲ ಬಾವ ನಿಂಗೆ ಇದು ಮಕ್ಕಳೊಟ್ಟು ಪಿರ್ಸಟ್ಟಿಲ್ಲ ಮಲ ಇಲ್ಮುರುಟ್ಟಿಲ್ಲ ಪಿರ್ಸಲ್ಲ അതുകൊണ്ട് ആരെ നാ ചൊല്ലേ ഞങ്ങ ഇവിടെ ഇന്ദ്ര കാരണത്തുക്ക് ഇന്ത് ആക്കേണ്ടെങ്കിൽ ഞങ്ങളെല്ലാം ഒగ్గട്ടായിട്ട് തീരുമാനാക്കിയത് ആക്കറി അപ്പൊ അതുകൊണ്ട് ദർസിൽ അവിടെ ഇന്ന് കാസ് കേട്ടാറ് കിതാബ് കാസ് തരുമോ കലട്ടെ ക്വസ്റ്റ്യൻ പേപ്പർ കാസ് തരുമോ കലട്ടെ ഇൻഫോമർ യൂണിഫോം കേൾക്കുന്ന കാസും കലട്ടെ അതിനൊട്ടിಗೆ ഈ എന്തായി നല്ല കാര്യം കേട്ടു അതും കലട്ടെ ഈ ഗലാട്ടയ്ക്ക് നിന്ദ്ര സാധന അതുകൊണ്ട് ഇൻഷാ അല്ലാ ഞങ്ങൾ പേരൻസ് ഉമ്മമാരോട്ടും അപ്പന്മാരോട്ടും ചൊല്ലി ഇത്രയും ഇഷ്ടപ്പെട്ടെ നിങ്ങൾ എല്ലാവരും കൂടി ഞങ്ങളെ ಮೊಹಲ್ಲത്തെ ಮದ್ರಸತೆ ಕೇವಲ ಪುಜಪಲ್ರ ಕಮಿಟಿಮಾರ್ಗೆ ಮಾತ್ರ ಸೀಮಿತ ಆಗುತ್ತೀರಾ ഞങ്ങൾ എല്ലാവരും ಒಗ್ಗಟ್ಟೈತು ഉസ്താദ്മാരോട്ട് ನನ್ನ ರಿಕ್ವೆಸ್ಟ್ ನಾನು ಇನ್ನೆಲ್ಲ ഒരു ಜಾಗ പോയിತೀನಿ അവിടെ പോയിട്ടാ ಮತ್ತು ഒരു ಸ್ಪೀಚ್ ಹಾಕುമ്പോൾ சொன்னாರು ಏನೋ ಬಂದ್ರೆ ಇದು ನಾಳೆ ಓಲ್ಡ್ ಸ್ಟೂಡೆಂಟ್ ಅಂದೆ ಇದು ಆ ಸ್ಟೂಡೆಂಟ್ ಅಂದೆ ಇದು ಈ ಸ್ಟೂಡೆಂಟ್ ತಂದ್ರೆ ಜೊತೆ ഞങ്ങളോട്ട് ഒരു പെൺമത്തരുടെ ഓൾഡ് സ്റ്റുഡന്റ് ഉള്ള ഞങ്ങൾ ഊത്ത സ്റ്റുഡന്റുമാര് അപ്പൊ നിങ്ങൾ എന്തിനാ കുറിച്ചിട്ടുണ്ടെ നാളെ മുന്നത്തെ സ്റ്റുഡന്റുമാരെ കൂടി നാളെ ദർസിലെ ഡെവലപ്മെന്റ് ആക്കരുത് മാഷാ അല്ലാ ഈ കുത്ത് പെൺമത്തര ഞങ്ങളെ സദർ ഉസ്താദും എല്ലാ ഉസ്താദ്മാർ പെൺമത്തരയും മക്കൾക്ക് മേനത്ത് എടുത്തിട്ട് പാട്ടും അതും ഇതെല്ലാം കൊടുത്തത് മാത്രമല്ല ഞങ്ങളെ ശരീരത്തിലെ പെൺമക്കൾ പെൺമത്തര പാട്ടുകളാക്കി കൊടുത്തിരാറ് അപ്പൊ അതുകൊണ്ട് നല്ല മേനത്ത് ബന്ധമാണ് അള്ളാഹു എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ ഇനി നാളെ മക്കളെ നല്ല നിലയിൽ ദീനി ആയതിൽ എത്ര നിങ്ങൾക്ക് മുന്നോൽക്കുമ്പോൾ പോകണ്ട അത്ര ആക്കുക നിങ്ങൾ പ്രയത്ന ആക്കണം ചൊല്ಲು ഇൻഷാ അല്ലാ ഇന്നത്തെ കാര്യക്രമത്തിൽ ಬಂದೇನಾಗಲೇ ಸೈಯದ್ ಮದನಿ ದರ್ಗಾ ಜಮಾತ್ അതുപോലെ ചാരിറ്റബിൾ ട്രസ്റ്റും അറബിക് ട്രസ്റ്റും എല്ലാം അധ്യക്ഷായ ജനാബ് ഹാജി അബ്ദുൽ റഷീദ് അൽക്കല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ അയാൾക്ക് നാളെ മേലങ്കടി മൊഹീദ്ദീൻ മിസ്ജിദ് പരവൈത്ത് അതേപോലെ കന്ദുലുള്ള മദ്രസയിൽ ನಾನು ಸ್ವಾಗತ ಹಾಕ್ರೆ അതുപോലെ ಇಂದು ಬಂದ ಕಾರ್ಯಕ್ರಮದ ಬಾಕಿನವರೆಲ್ಲರೂ ಸ್ವಾಗತ ಹಾಕಿರೆ ಸೈಯದ್ ಮದನಿ ಚಾರ್ಜ್ ಜಾಯಿಂಟ್ ಸೆಕ್ರೆಟರಿ ಆಸಿಫ್ ಅಬ್ದುಲ್ಲಾ ಕೂಡ ಬಂದರೆ ಅಯಲ್ಗೂ ನಾನು ಮೊಹೀದ್ದೀನ್ ಜಮಾ ಮಸೀದ್ ಪರವೈತು അതുപോലെ നാളെ കൗൺസിലുള്ള മദ്രസയിൽ പറയുന്ന സ്വാഗത